ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മീൻ പീരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും ജീരകവും ചതച്ചത്, കറിവേപ്പില, ഇതെല്ലാം കൂടി ആഡ് ചെയ്യാം. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് എത്രയാണോ ക്വാണ്ടിറ്റി മീൻ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് തേങ്ങ ആഡ് ചെയ്യാം, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം, ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് കൈ വെച്ച് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. ഞാനിവിടെ മുളക് പൊടി യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം പച്ചമുളകിന് തന്നെ നല്ല എരിവൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കുഴച്ചെടുത്ത് നമ്മളിതിലേക്ക് പുളി കുതിർത്തതും കൂടി പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ദെൻ നന്നായി കുഴച്ചെടുക്കാം. ദെൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ അതിലേക്ക് ആഡ് ചെയ്തിട്ട് കൈ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. ദെൻ ചെറിയ തീയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് മീൻ പീരയ്ക്ക്. അവസാനം വേണമെങ്കിൽ 2-3 ഡ്രോപ്സ് വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ 2-3 ഡ്രോപ്സ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ കൂട്ടുകാരോടും പറയാണ്, എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, ടാറ്റാ, ബൈ ബൈ, സീ യു.